എന്താ നെറ്റ് ഉണ്ടാവില്ല മാതാജി, ശരിയെന്നാ ചെല്ലുന്നില്ല മാതാജിക്ക്. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. മാതാജി കയറിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. മാതാജി മാതാജി കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകലന രഘുനാഥനിരന്തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത നമസ്തുതേ. അകാഞ്ചന ഗൗരാംഗി പതിതാന പാവനി നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ നമാചാര്യപാദായ വിനായകവപ്രദായിനെ ഗൗരവധാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷവാണി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്കിനി 21ാമത്തെ ശ്ലോകമാണ് അല്ലെ? 21 മാതാജി. ഹരേ കൃഷ്ണ. അല്ല 21ാമത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കാല്ല അല്ലേ? ഹരേ കൃഷ്ണ. ഹന്ത അസ്മിൻ ജന്മനി ഭവാൻ മാം ദൃഷ്ടം ഇഹ അർഹതി അവിപക്വാ കഷായാനാം ദുർദശോ അഹം കുയോഗിനാം. ഹന്ത അസ്മിൻ ജന്മനി ഭവാത്മാ മാം ദൃഷ്ടം ഇഹ അർഹതി അവിപക്വാ കഷായാനാം ദുർദശോഹം കുയോഗിനാം. ഹന്ത അസ്മിൻ ജന്മനി ഭവാൻ
മാ മാം ദൃഷ്ടം ഇഹാർഹതി അവിപക്വ കഷായാണാം ദുർദശോ അഹം കുയോഗിന. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹന്താസ്മിൻ ജന്മനി ഭവാൻ നാമാം ദൃഷ്ടുമിഹാർഹതി അവിപക്വ കഷായാനാം ദുർദർശോഹം കുയോഗിനാം. ഹരേ കൃഷ്ണ. പദാപദാനം നോക്കാം, പദാർത്ഥം നോക്കാം. ശ്രീലപ്രഭാതത്തിന്റെ ഹന്ത അല്ലയോ നാരദ, അസ്മിൻ ഈ ജന്മനി ആയുഷ്കാലം, ഭവാൻ മാ എന്ന് പറഞ്ഞില്ലേ, ഭവാൻ മാ ഇല്ല, മാം എന്നെ ദൃഷ്ടം ദർശിക്കാനായി ഇഹ ഇവിടെ അർഹിക്കുന്നു, അപക്വമായ കഷായാണ ഭൗതിക മാലിന്യം, ദുർദശ ദർശിക്കാൻ പ്രയാസമായ, അഹം ഞാൻ, കുയോഗിനാം സേവനത്തിൽ അപൂർണരായ. അപ്പൊ ഇവിടെ ഭഗവാൻ നാരദ മഹർഷിക്ക് ഒരു നിമിഷം ഒരു ദർശനം കൊടുത്തു അല്ലേ. അപ്പൊ വീണ്ടും കാണണമെന്ന് വിചാരിച്ച് ഹൃദയത്തില് ഭഗവാനെ രൂപം ധ്യാനിച്ചിട്ടും എന്ത് ചെയ്തില്ല, അത് വിഫലമായി പോയി അല്ലെ, കാണാൻ പറ്റിയില്ല. അപ്പൊ വളരെ അസംതൃപ്തി തോന്നി, പ്രക്ഷുബ്ധമായി എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു. അപ്പൊ നാരദ മഹർഷിയെ സാന്ത്വനപ്പെടുത്താനായിട്ട് ഭഗവാൻ നാരദ മഹർഷിയോട് സംസാരിക്കുകയാണ്. അതൊക്കെ തന്നെ എന്തൊരു ഭാഗ്യം അല്ലേ. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യം, ശ്രവിക്കാനുള്ള ഭാഗ്യം കിട്ടി. കാണാൻ പിന്നീട് പറ്റിയില്ലെങ്കിലും ശ്രവിക്കാനായി. അപ്പൊ ആ ശ്രവണത്തിൽ കേട്ടത് എന്താണ്, ഈ ജന്മത്തിൽ താങ്കൾക്ക് ഇനി എന്നെ കാണാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? 3 കാരണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പക്വതയില്ലാത്ത അല്ലെ, അപ്പൊ വേണ്ടത്ര പക്വത വന്നിട്ടില്ല. ഏതിലാണ്? ഭൗതിക മാലിന്യം പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് സാധിച്ചിട്ടില്ല. അതാണ് നമ്മുടെ അപക്വം എന്ന് പറഞ്ഞത്. പിന്നെ ഇതാണ് ദുർദശ, ദർശിക്കാൻ പ്രയാസമായതാണ്. കാരണം എന്താണ്? സേവനത്തിൽ അപൂർണതയുണ്ട്. അപ്പൊ സേവനത്തിൽ അപൂർണതയുണ്ടെങ്കിലും പിന്നെ ഇതാണ് ഭൗതിക മാലിന്യം പൂർണ്ണമായിട്ട് നീക്കം ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും അതെന്താണ്? അപക്വമാണ് അല്ലെ, അപക്വത വന്നിട്ടില്ല. അപ്പൊ എന്താണ്? പക്വത വരുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? സേവനത്തിൽ നമ്മൾ പൂർണ്ണത കൈവരിക്കും. അതേപോലെ തന്നെ ഭൗതിക മാലിന്യം ഹൃദയത്തിൽ നിന്ന് പാടെ നീക്കം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോഴാണ് നമ്മൾ പക്വാവസ്ഥയിൽ എത്തുന്നത്. അപ്പൊ ഈ നാരദ മഹർഷി ഇപ്പോഴെന്ത് ചെയ്ത അപക്വാവസ്ഥയിലാണ്. കാരണം എന്താ പറയുന്നത്? ഭൗതിക മാലിന്യവും അതേപോലെ സേവനത്തിൽ അപൂർണതയുണ്ടെങ്കിൽ എന്നെ ദർശിക്കാനായിട്ട് സാധിക്കത്തില്ല. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന വിവർത്തനം, ഭാവാർത്ഥം. ചില പ്രഭാതർക്ക് ഇത് എളുപ്പമായിട്ടുള്ളതാണ്. അല്ലയോ നാരദ, ഭഗവാൻ അരുളി ചെയ്തു, അല്ലയോ നാരദ, ഈ ജന്മത്തിൽ താങ്കൾക്ക് ഇനി എന്നെ ദർശിക്കാൻ സാധിക്കുന്നതല്ല. ഒരു നിമിഷം കണ്ടു അല്ലെ, ഇനി ഈ ജന്മത്തിൽ സാധിക്കത്തില്ല. അതിൽ ഞാൻ അനുതപിക്കുന്നു. എന്നുവെച്ചാൽ എനിക്കതില് വിഷമമുണ്ട്, എന്നോട് എനിക്ക് അനുതാപമുണ്ട്. സേവനത്തിൽ കാരണം ഇവിടെ പറയുന്നു, ഇനി കാണാൻ പറ്റാത്ത എന്താ? സേവനത്തിൽ അപൂർണരും സർവഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും സ്വതന്ത്രരാകാത്തവരുമായ വ്യക്തികൾക്ക് എന്നെ ദർശിക്കാനാവില്ല അല്ലെ. അപ്പൊ അപക്വമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇനി ദർശിക്കാൻ താങ്കൾക്ക് സാധിക്കത്തില്ല. ഹരേ കൃഷ്ണ. ഭാവാത്മ ശീല പ്രഭാതക്കിലെ പരമദിവ്യോത്തമ പുരുഷനെ ഭഗവത്ഗീതയിൽ അത്യന്തം പരിശുദ്ധനും പരമോന്നതനും നിരപേക്ഷ സത്യവുമായി വർണ്ണിച്ചിരിക്കുന്നു. നമുക്കറിയാവുന്നതാണ്, പുരുഷന്മാരിൽ ആരാണ്? പരമദിവ്യോത്തമനാണ് ഭഗവാൻ അല്ലെ, പുരുഷനാണ് ഭഗവാൻ, പുരുഷനാണല്ലേ. അപ്പൊ അതില് ആരാണ്? പരമദിവ്യോത്തമനാണ്. പിന്നെ എന്താണ്? പരിശുദ്ധനാണ്, ഒട്ടും കളങ്കമില്ലാത്തതാണ് അല്ലെ. ഭൗതിക മാലിന്യങ്ങളൊന്നും അദ്ദേഹത്തിൽ കാണാനില്ല. പിന്നെ ഏതാണ്? പരമോന്നതൻ, എല്ലാവരിലും വെച്ച് ഉന്നതനാണ്. കാരണം എന്താണ്? സൃഷ്ടിസ്ഥിതി സംഹാരം എല്ലാം നടത്തുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പൊ ഭഗവാൻ അത് കാരണം തന്നെ പരമ ഉന്നതൻ, അതാണ് പരമ
പരമോന്നതൻ, പരമ ഉന്നതൻ, എല്ലാവരിലും വെച്ച് ഉന്നത സ്ഥാനത്താണ്. അതേപോലെ നിരപേക്ഷ സത്യവുമാണ്. നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് എന്താണ്? അബ്സല്യൂട്ട് ട്രൂത്ത്. വേറെ ഒരു സത്യവുമില്ല. ഏതെങ്കിലും സത്യമായിട്ടുള്ളത് ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ് സത്യമായിട്ടുള്ളത്. അപ്പൊ നിരപേക്ഷ സത്യമാണ്, കളങ്കരഹിതനാണ്, പരമ ഉന്നതനാണ്, പിന്നെ ഏതാണ്? പരമ ദിവ്യോത്തമ പുരുഷനാണ്. അങ്ങനെയാണ് ഭഗവത്ഗീതയിൽ ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത്. ആ ഭഗവത് സ്വരൂപത്തിന്റെ ഭൗതിക ഛായയുടെ ഒരു അടയാളം പോലും ഇല്ല. അപ്പൊ ഭഗവാൻ എന്താണ്? കളങ്കരഹിതൻ. നമ്മൾ പറയില്ലേ ചന്ദ്രനിൽ സ്പോട്ട് ഉണ്ട് എന്ന് പറയാം അല്ലെ? അപ്പൊ ഇവിടെ എന്താണ്? ഭഗവാൻ എന്താണ്? സ്പോട്ട്ലെസ് ആണ്. ഒരു നിഴൽ പോലും ഇല്ല ഏതിന്റെ? കളങ്കത്തിന്റെ. അല്ലെങ്കിൽ ഒരു അടയാളം പോലും ഇല്ല. അല്ലെങ്കിൽ ഒരു സ്പോട്ട് അല്ലെ? നമുക്കറിയാം സ്പോട്ട് എന്ന് പറയുന്ന ഒരു കറ, അതുപോലും ഭഗവാനിൽ കാണാനില്ല. അത്രയ്ക്ക് കളങ്കരഹിതനാണ്. ആകയാൽ ഭൗതിക കളങ്കത്തിന്റെ ലവലേശമായ ഛായയെങ്കിലുമുള്ള ഒരുവന് ഭഗവാനെ സമീപിക്കാൻ സാധ്യമല്ല. ലവലേശം എന്ന് വെച്ചാൽ വളരെ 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 കുറച്ച് ഒരു സ്പോട്ടായിട്ടെങ്കിലും ഏതാണ്? ഭൗതിക ഛായ ഉണ്ടെങ്കിൽ, കളങ്കം ഉണ്ടെങ്കിൽ, ഭൗതിക ഛായ എന്ന് പറയുമ്പോൾ തന്നെ കളങ്കമാണ് അല്ലെ? അത് ഉണ്ടെങ്കിൽ ഭഗവാനെ കാണാൻ ആ വ്യക്തിക്ക് സാധ്യമല്ല. അപ്പൊ കളങ്കരഹിതനായ ആളിന് മാത്രമേ ഭഗവാനെ ദർശിക്കാൻ സാധിക്കൂ. അവർക്ക് മാത്രമേ ദർശനം നൽകത്തുള്ളൂ. കുറഞ്ഞ പക്ഷം ഇതാണ് നമ്മളെ 3 ഗുണങ്ങളില് രജോ ഗുണം, തമോ ഗുണം എന്നീ 2 തരം ഭൗതിക ഗുണങ്ങളിൽ നിന്നെങ്കിലും ഒരാൾ എപ്പോൾ സ്വതന്ത്രനാകുന്നു അപ്പോൾ മുതൽ ഭക്തിയുത സേവനത്തിന്റെ തുടക്കം ആരംഭിക്കുന്നു. അപ്പൊ ഭക്തിയുത സേവനം തുടങ്ങുന്നത് ത്രിഗുണങ്ങളിൽ ആദ്യത്തെ 2 ഗുണങ്ങൾ, തമോ ഗുണവും രജോ ഗുണവും. അതിന്റെയൊക്കെ പ്രത്യേകതകളൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണ്. രജോ ഗുണത്തിൽ എന്താണ്? എപ്പോഴും രാത്രിയും പകലും ഉറക്കം ഉളച്ചും ആഹാരം കഴിക്കാതെയും കഠിന പ്രയത്നം ചെയ്ത് പണം സമ്പാദിക്കും അല്ലെ? ആർത്തിയാണ് അല്ലെ? സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആർത്തിയാണ്. ഇതൊക്കെ ഓർക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർത്തിയാണ് അല്ലെ? അപ്പൊ ഒന്നിനും സമയമില്ല ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനോ അവനവനെ കുറിച്ച് പോലും ചിന്തിക്കാൻ സമയമില്ലാതെ ഇങ്ങനെ പണം സമ്പാദിക്കുന്നതിന്റെ പുറകെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയിട്ടാണ് ഈ പണം സമ്പാദനം അല്ലെ? അതിനു വേണ്ടി. തമോ ഗുണമാണെങ്കിലോ എപ്പോഴും ഉറക്കമാണല്ലേ? ആലസ്യമാണല്ലേ? പിന്നെ വിഭ്രമമാണല്ലേ? എന്താണ് ചെയ്യേണ്ടത് ചെയ്തുകൂടാ, ഒരു ഭ്രാന്തനെ പോലെയാണ് തമോ ഗുണക്കാരെന്നാണ് പറഞ്ഞതല്ലേ? അപ്പൊ ഈ 2ൽ നിന്നും ഒരാൾ സ്വതന്ത്രനായാൽ മാത്രമേ ഭക്തിയുടെ സേവനം തുടങ്ങാൻ പറ്റൂ എന്നാണ്. ഇത് 2ഉം കഴിഞ്ഞാല് എന്നുവെച്ചാൽ സത്വഗുണത്തിൽ എത്തുമ്പോഴേ ആരംഭിക്കുന്നുള്ളൂ? ഭക്തിയുടെ സേവനം പോലും ആരംഭിക്കുന്നുള്ളൂ. പിന്നെ കിടക്കുന്നു? സത്വഗുണം കിടക്കുന്നു. ത്രിഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രനാകണം. സത്യഗുണത്തിലുള്ളവർ എന്ത് ചെയ്യുന്നു? ബാക്കി സത്വഗുണം അതെന്താണ്? ഇന്ദ്രിയ ആസക്തിയും അത്യാശയം, അതേയായിട്ടുള്ള ആശയം. പിന്നെ ഇന്ദ്രിയ ആസക്തി. ഇപ്പൊ ഇവിടെ പറഞ്ഞു രജോ ഗുണ തമോ ഗുണക്കാർക്കുള്ള ആ ഗുണങ്ങളൊന്നും പ്രത്യേകതകളൊന്നും ഇല്ലാത്ത ആളായിരിക്കും സത്വഗുണത്തിലുള്ള ആള്. ഇച്ചിരി ഉയർന്ന ഘട്ടത്തില്. പക്ഷെ എന്നാലും അദ്ദേഹം ഗുണാതീതനാകുന്നില്ല അല്ലെ? അവയിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടു എന്ന് സത്വഗുണത്തിൽ എത്തിയ ആളിനെ നമുക്ക് കാണാം. അതായത് ഒരാൾ ഇന്ദ്രിയ സംതൃപ്തിക്കായ ആഗ്രഹത്തിൽ നിന്നും ഇന്ദ്രിയ ആസ്വാദനത്തിനായുള്ള ലോഭമോഹങ്ങളിൽ നിന്നും ആഗ്രഹങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം സ്വതന്ത്രമാകും. അപ്പോഴേ സത്വഗുണത്തിൽ എത്തും. സർവവിധ ഭൗതിക ഛായയിൽ നിന്നും സ്വതന്ത്രനാകുക എന്നാൽ സത്വഗുണത്തിൽ നിന്നും കൂടി സ്വതന്ത്രമാകണം. അപ്പം ത്രിഗുണങ്ങളിൽ നിന്നും 3ൽ നിന്നും സ്വതന്ത്രമാകണം. സത്വഗുണത്തിനെത്തിയ കുറെ ഗുണങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? കുറെ കാര്യങ്ങൾ വിനയം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ സത്വഗുണത്തിലുള്ളവർക്ക് ഉണ്ട്. 20 ഗുണങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. അതൊന്നും പോരാ. പിന്നെ അതൊക്കെ ഇന്ദ്രിയ ആസ്വാദനത്തിൽ നിന്നും ലോഭമോഹങ്ങളിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യം കാണിക്കുന്നുള്ളൂ. പിന്നെ എന്നാലും അദ്ദേഹം ഇത് നമ്മൾ പറഞ്ഞു സത്വഗുണത്തിലുള്ളവർക്ക് ഒരു അഹങ്കാരം കാണും. ഞാൻ ജ്ഞാനിയാണ് എന്നുള്ള ഒരു അഹങ്കാരം കാണും. പിന്നെ ഇവിടെ തന്നെ അങ്ങ് ജീവിച്ചാൽ മതി എന്ന് തോന്നും. എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ ഗുണങ്ങളും ഒക്കെ ഉള്ളപ്പം വിചാരിക്കും ഇവിടെ മതി, ഇനി അങ്ങ്
ഭഗവാനിലോട്ടും അല്ലെങ്കിൽ ഹയർ പ്ലാൻസിലോട്ടൊന്നും പോകണ്ട എന്ന് തോന്നും. അങ്ങനെ രണ്ട് ന്യൂനത സത്വഗുണത്തിലുള്ളവർക്കുണ്ട്. അപ്പൊ എന്താണ്, അതിൽ രണ്ടിൽ നിന്നും കൂടെ നമ്മൾ സ്വതന്ത്രമായാലേ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ ശുദ്ധ സത്വഗുണത്തിലെത്തി ഭഗവാന് ദർശിക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കൂ എന്നാണ് ഇവിടെ പറയുക. വിജനമായ വനത്തിൽ ഭഗവാനുമായിട്ടുള്ള കൂടിക്കാഴ്ച തേടുന്നതിനെ സത്വഗുണത്തിൽ ഉള്ളതായിട്ട് കണക്കാക്കും. ഇപ്പൊ നാരദ മഹർഷി കാട്ടിൽ പോയിട്ടാണ് ഭഗവാന് വേണ്ടിയിട്ട് ധ്യാനം ചെയ്ത് ദർശനത്തിന് വേണ്ടിയിട്ടല്ലേ, അത് സത്വഗുണമാണ്. പക്ഷെ എന്താണ്, അത് പോരാ എന്നുള്ളതാണ്. ആത്മീയ പരിപൂർണത പ്രാപ്തമാക്കാനായി ഒരുവൻ വനത്തിലേക്ക് പോകാം. എന്ന് വെച്ചാൽ നമ്മളിവിടെ ഭൗതികതയിൽ നിന്നൊരു അകൽച്ച വരും അല്ലെ, ഇന്ദ്രിയ ലോഭമോഹങ്ങളിൽ നിന്നൊക്കെ ഒരു അകൽച്ച വരും. എന്നാലും എന്താണ്, അവിടെ അവന് വ്യക്തിഗതമായി ഭഗവാനെ ദർശിക്കാൻ സാധ്യമാകും എന്നതിനർത്ഥമില്ല. അപ്പൊ അയാൾ സത്വഗുണത്തിലാണ്. അതുകൊണ്ട് ഇന്ദ്രിയ മോഹങ്ങളിൽ നിന്നെല്ലാം അയാൾക്ക് സ്വാതന്ത്ര്യം കിട്ടി. എന്നാലും ഭഗവാനെ കാണാനുള്ള അവസരം അവിടെ ലഭിക്കത്തില്ല വനത്തിൽ പോയാൽ. സർവഭൗതിക ആസക്തികളിൽ നിന്നും പരിപൂർണമായും സ്വതന്ത്രനായി അതീന്ദ്രിയ തലത്തിൽ നിവിഷ്ടനാകണം. അപ്പൊ ഇവിടെ ഒറ്റയ്ക്കാണ് പോയിരിക്കുന്ന വനത്തിലല്ലേ. അപ്പൊ എന്താണ്, നമ്മളിവിടെ സത്സംഗമോ അല്ലെങ്കിൽ ആരാധനയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇവിടെ ധ്യാനത്തിൽ നിരതനായിരുന്നാണ് ഭഗവാൻ ഒരു ചെറിയ ദർശനം കൊടുത്തത് അല്ലെ. അപ്പൊ അത് എന്തല്ല, സത്വഗുണത്തിന് അതീതനായിട്ടില്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും സ്വതന്ത്രനായിട്ടില്ല. അപ്പൊ പൂർണ്ണമായും സ്വതന്ത്രനായാൽ മാത്രമേ ഒരു ഭക്തനെ പരമദിവ്യോത്തമ പുരുഷനുമായി വ്യക്തിഗത സമ്പർക്കത്തിൽ ഏർപ്പെടാൻ സഹായിക്കുകയുള്ളൂ. ഇപ്പൊ ഒരു ചെറിയ ദർശനം കിട്ടി എന്ന് വെച്ചിട്ട് അത് ശരിയായി കണ്ടില്ല എന്നാണ് പറഞ്ഞത് അല്ലേ. അദ്ദേഹത്തിനെ തന്നെയോ ഭഗവാനെ തന്നെയോ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോ ഏതാണ്, ഒരു ഉത്തേജനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിമിഷ നേരത്തേക്ക് ഒരു ദർശനം നൽകിയത്. അപ്പൊ അത് എന്തുകൊണ്ടാണ്, അപൂർണത ഉള്ളത് കൊണ്ടാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതിനുള്ള ഉത്തമമായ മാർഗം, ഭഗവാനെ കാണണമെങ്കിൽ ഉള്ള ഉത്തമമായ മാർഗം ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ആരാധിക്കുന്ന സ്ഥലത്ത് വസിക്കുക എന്നതാണ്. അപ്പൊ ഭഗവാന് ഏതാണ്, പൂജകൾ മറ്റും നടത്തുന്ന സ്ഥലത്ത് ഭഗവാനും ഉണ്ട്, ഭഗവാന്റെ ഭക്തരും കാണും അല്ലെ, ഒറ്റയ്ക്കല്ല അവിടെ അല്ലെ. അപ്പൊ ഭഗവത് ഭക്തരുടെ കൂട്ടത്തിലാണ് അവിടെ ഭഗവാൻ അർച്ചന നടത്തുന്നത്. നവയുധ സേവനത്തില് ഇതാണ് ശ്രവണം, കീർത്തനം, സ്മരണം, പിന്നെ ഏതാ വരുന്ന വന്ദന, പിന്നെ ഏതാണ് അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, പാദസേവ, അർച്ചനം അതില് പ്രധാനമാണ് അല്ലെ. ദാസ്യം, സാഖ്യം, ആത്മനിവേദന അല്ലെ. അർച്ചനം പ്രധാനമാണ്. അർച്ചനം എന്ന് പറയുമ്പോ ഭഗവാന്റെ രൂപത്തിനെ അവിടെ നമ്മൾ ആരാധിക്കുന്നു, അതാണ് അർച്ചന. ആരാധനയാണ് അർച്ചനം. അവിടെ ഭഗവാന്റെ ഭക്തന്മാർ കാണും ഇഷ്ടം പോലെ അല്ലെ, ശുദ്ധ ഭക്തരും എല്ലാം അവിടെ കാണും. അപ്പൊ അവരുമായിട്ട് സഹവസിച്ച് ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യുക, ആരാധിക്കുക. അല്ലാതെ വനത്തിൽ ഒറ്റയ്ക്ക് പോയി ധ്യാനനിരതനായി ഭഗവാനെ ദർശിക്കാമെന്ന് വിചാരിക്കുന്നത് പൂർണ്ണ സത്വഗുണത്തിൽ വരുന്നില്ല. എന്ന് വെച്ചാൽ ഇതാണ്, ശുദ്ധ സത്വഗുണത്തിൽ എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഭഗവത് ക്ഷേത്രമാണ് ഏതിനെ പറ്റിയത്, അതീന്ദ്രിയമായ സ്ഥലം. അതേസമയം വനം എന്നത് ഭൗതികമായി നല്ല വാസസ്ഥലമാണ്. വനം കൊള്ളാം, ഏതാണ്, ഭൗതികമായിട്ടുള്ളതാണ്. ക്ഷേത്രം എന്ന് പറയുന്ന ആധ്യാത്മിക സ്ഥലമാണ് അല്ലെ, പരിശുദ്ധമായിട്ടുള്ള ആധ്യാത്മിക സ്ഥലമാണ്. അപ്പൊ ഒരു നവഭക്തൻ ഇവിടെ ആരാണ്, മഹർഷി എന്താണ്, നാരദ മുനി എന്താണ്, ഒരു പുതിയതായിട്ടുള്ള ഭക്തനാണ് അല്ലെ, 5 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പൊ ഒരു പുതിയ ഭക്തനാണ്. ആ പുതിയ ഭക്തൻ വേണ്ടെന്നാണ്, വനത്തിൽ പോയി ഭഗവാനെ അന്വേഷിക്കുന്നതിനേക്കാൾ ഭഗവത് വിഗ്രഹത്തെ ആരാധിക്കുന്നവനാണ് എപ്പോഴും, അയാളെയാണ് എപ്പോഴും ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ അർച്ചന ചെയ്യുന്ന ആളാണ് വനത്തിൽ പോയി ഒറ്റയ്ക്ക് ധ്യാനത്തിലിരുന്ന് ഭഗവാനെ ദർശിക്കാൻ ശ്രമിക്കുന്ന ആളിനേക്കാൾ ശ്രേഷ്ഠൻ എന്നാണ് ഇവിടെ പറയുന്നത്. വനത്തിലേക്ക് പോകുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഭക്തിയുടെ സേവനത്തിന് പ്രാരംഭം കുറിക്കുന്ന അർച്ചന പ്രക്രിയ. അപ്പൊ ആദ്യത്തെ
കുറച്ച് പ്രക്രിയകളിലാണ് ഏത് വരുന്നത്, അർച്ചന അല്ലെ? അർച്ചന വരുന്നത്. അപ്പൊ അത് ഭക്തിയുത സേവനത്തില് ആദ്യത്തെ ഘട്ടങ്ങളിൽ വരുന്നതാണ് അർച്ചന. അത് കഴിയുമ്പോഴാണ് ബാക്കി ഭാവം, പ്രേമം ഒക്കെ വരുന്നത് അല്ലെ? സാഖ്യം, ദാസ്യം, അതൊക്കെ കുറച്ചുകൂടെ ഉയർന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഏത് വരുന്നത്, ആത്മനിവേദന അല്ലെ? ആത്മനിവേദനം ആരാണ്? മഹാബലി ചെയ്തതുപോലെയുള്ള ആത്മനിവേദനം. അതാണ് ഏറ്റവും നവയുഗ സേവനത്തിൽ ഏറ്റവും ഉയർന്നു വരുന്നത്. മറ്റൊന്ന് നവയുഗ ഘട്ടങ്ങളാണ്. സർവവിധ, രണ്ടും കൂടെ തെറ്റിപ്പോകരുത്. സർവവിധ ഭൗതിക അത്യാശകളിൽ നിന്നും പരിപൂർണമായ സ്വതന്ത്രമായ അദ്ദേഹത്തിന്റെ വർത്തമാന ജീവിതത്തെ അടുത്ത് പറയുന്നത്. അപ്പൊ മുൻ ജീവിതത്തിൽ അദ്ദേഹത്തിന് പറ്റിയത് എന്താണ്, പോരായ്മ എന്തായിരുന്നു? അദ്ദേഹം ഒറ്റയ്ക്ക് വനത്തിൽ പോയി ധ്യാനനിരതനായിട്ടാണ് ഇരുന്നത് അല്ലെ? അതേസമയം രണ്ടാമത്തെ ജന്മത്തിൽ അദ്ദേഹം ഒറ്റയ്ക്ക് വനത്തിലോട്ട് പോയിട്ടേ ഇല്ല എന്നാണ്. വനത്തിലേക്ക് അദ്ദേഹം പോയിട്ടില്ല. കാരണം എന്താണ്? അദ്ദേഹം എപ്പോഴും ഭക്തന്മാരുടെ കൂട്ടത്തിലായിരുന്നു. അല്ലെങ്കിൽ എല്ലാവരെയും ഭക്തന്മാരാക്കി മാറ്റാനുള്ള ഭക്തിയുത സേവനത്തിൽ നിരതനായിരുന്നു അദ്ദേഹം. എല്ലാ ലോകങ്ങളിലും, ആത്മീയ ലോകത്തും അതേപോലെ വൈകുണ്ഠങ്ങളിലും, പിന്നെ ഏതാണ് ആത്മീയ ആകാശത്തും, പിന്നെ ഭൗതിക ലോകത്ത് എല്ലായിടത്തും, ഭൂമിയിലും ഉപരിലോകങ്ങളിലും അധോലോകങ്ങളിലും എല്ലാം അദ്ദേഹം ഇഷ്ടം പോലെ ഇച്ഛയാ സഞ്ചരിച്ച് എന്ത് ചെയ്തു? ഭഗവാന്റെ മഹത്വങ്ങൾ വർണ്ണിക്കുകയും കഴിയുന്നത്ര പേര് ധ്രുവൻ, പ്രഹ്ലാദൻ, എല്ലാവരെയും അല്ലെ, അവരെല്ലാം ചെയ്തു ഭക്തിയുടെ ഭക്തരാക്കി മാറ്റുകയായിരുന്നു ചെയ്തത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഏതാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം വർത്തമാന ജീവിതത്തിൽ വനത്തിലേക്ക് പോയില്ല. അതാണ് പ്രധാനപ്പെട്ടത് ഇവിടെ. ആദ്യ ജീവിതത്തിൽ വനത്തിൽ പോയതാണ് പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ കൂടുതൽ ദർശനം കിട്ടാൻ സാധ്യമാകാത്തത് ഒരു കാരണമായിട്ട് അത് പറയുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം സർവ്വ ഇടങ്ങളും വൈകുണ്ഠമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിയും. കാരണം എന്താണ്? ഭഗവാന്റെ നാമം, രൂപം, മഹത്വങ്ങൾ ഒക്കെ വർണ്ണിക്കുന്നത്. അത് വർണ്ണിച്ച് അതൊക്കെ ശ്രമിച്ച് അതിനനുസരിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുന്നിടമൊക്കെ എന്തായിട്ട് മാറുന്നു? വൈകുണ്ഠമായിട്ട് മാറുന്നു. അവിടെ എല്ലാം ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുന്നു. ഭഗവാന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് അതെന്തായിട്ട് പറയുന്നത്? വൈകുണ്ഠം അല്ലെ? പിന്നെ അവിടെ കുണ്ഠിതങ്ങളൊന്നും കാണത്തില്ല. കാരണം ദുഃഖങ്ങളൊന്നും കാണത്തില്ല എന്നുള്ളതാണ്. വൈകുണ്ഠം എന്ന് വെച്ചാൽ ദുഃഖമില്ലാത്തടം അല്ലെ? മനുഷ്യർ, ദേവന്മാർ ആരെയൊക്കെയാണ് അദ്ദേഹം ഭക്തന്മാരാക്കി മാറ്റിയതെന്നുള്ളതാണ്. മനുഷ്യർ, ദേവന്മാർ, കിന്നരന്മാർ, ഗന്ധർവന്മാർ, ഋഷിമാർ, മുനിമാർ തുടങ്ങി എല്ലാവരെയും ഭഗവത് ഭക്തരാക്കി പരിവർത്തനം ചെയ്യുവാൻ അദ്ദേഹം ഈ ലോകത്തിൽ നിന്നും മറ്റൊരു ലോകത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ അദ്ദേഹം ഒരിടത്തും നിൽക്കുന്നില്ല അല്ലെ? ദക്ഷനാണ് അദ്ദേഹത്തിന് ഒരു ശാപം കൊടുത്തത്. ദക്ഷന്റെ മക്കളെ ആരാക്കി മാറ്റി? ഭഗവാന്റെ സേവകരാക്കി മാറ്റാൻ ശ്രമിച്ചു എന്നതുകൊണ്ട് പല ഇതാണ് ആദ്യം കുറെ മക്കളെ, അടുത്ത് വന്ന പിന്നെ ആ മക്കളെ, അങ്ങനെ എല്ലാവരെയും ഭക്തിയുത സേവനത്തിലോട്ട് ഭഗവാന്റെ ഭക്തരാക്കി മാറ്റിയപ്പോ പിന്നെ ഇതാണ് രാജ്യം ഭരിക്കാനും പിന്നെ ജനസംഖ്യ വർദ്ധിപ്പിക്കാനും ഒന്നും മക്കളില്ലാതെ പോയി. അതുകൊണ്ട് ദക്ഷൻ എന്ത് ചെയ്ത് ശപിച്ചു, നീ ഒരിടത്തും സ്ഥിരമായിട്ട് നിൽക്കാതെ പോട്ടെ എന്നും. അത് പക്ഷെ നാരദർക്ക് എന്താണ് ഒരു അനുഗ്രഹമായിട്ട് മാറി. അപ്പൊ അദ്ദേഹത്തിന് ഒരിടത്തും തങ്ങണ്ട, എല്ലായിടത്തും സഞ്ചരിച്ച് ഭഗവാന്റെ മഹത്വങ്ങൾ വർണ്ണിച്ച് എല്ലാവരെയും ഭക്തരാക്കി എല്ലാവരെയും ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് സാധിച്ചു. അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങളാൽ പ്രഹ്ലാദ് മഹാരാജാവ്, ധ്രുവ മഹാരാജാവ് എന്നിവരെ പോലെയുള്ളവരെയും മറ്റനവധി പേരെയും ഭഗവാന്റെ അതീന്ദ്ര സേവനത്തിൽ നിയുക്തരാക്കിയിട്ടുണ്ട്. അതെ, അപ്പൊ നമ്മൾ പല മഹാരാജാക്കന്മാരെ ഒക്കെ, ചിത്രകേതു, അവരെല്ലാം എന്താണ് നമുക്കറിയാവുന്നതാണ്. ധ്രുവ മഹാരാജാവ്, പ്രഹ്ലാദ മഹാരാജാവ് അല്ലേ? അപ്പൊ അവരെയും അതേപോലെ ചിത്രകേതു അദ്ദേഹം അസുരനായിട്ട് അടുത്ത ജന്മത്തിൽ വന്ന്, അപ്പൊ മകൻ മരിച്ചപ്പോ വിഷമിച്ചിരുന്നപ്പോ വന്ന് മകനെ യമലോകത്ത് നിന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ട് മകൻ മകന്റെ അടുത്ത് പറയുന്നു, ഇത് നിന്റെ അച്ഛനും അമ്മയുമാണ്. അപ്പൊ ചോദിക്കുന്ന ഏത് ജീവിതത്തിലെ അച്ഛനും അമ്മയാണ്? എനിക്ക് ഒരുപാട് ജീവിതങ്ങൾ ഉണ്ടായിരുന്നു, അതിലേത് ജീവിതത്തിലെ എന്ന് ചോദിക്കുമ്പോഴാണ് ഏതിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്? ആത്മാവിന്റെ
കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചിത്രകേതുവിന് മനസ്സിലാകുന്നതും അങ്ങനെ ഒരു പരമഭക്തനായിട്ട് ചിത്രകേതു മാറുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് പേരെ എന്ത് ചെയ്ത് ഭഗവാന്റെ ഭക്തരായിട്ട് പരിശുദ്ധ ഭക്തർ എന്നാ പറയുന്നത് അങ്ങനെ മാറ്റാനായിട്ട് സാധിച്ചു. അപ്പൊ ഈ ഭക്തന്മാരുടെ കാലടികൾ പിന്തുടർന്ന് കീർത്തന പ്രക്രിയയാൽ ഭഗവത് മാഹാത്മ്യങ്ങളെ പ്രവർത്തിക്കുവാൻ തന്റെ സമ്പൂർണ്ണ സമയവും വിനിയോഗിക്കുന്നു. അപ്പൊ എന്താണ് നമ്മളും എന്ത് ചെയ്യണമെന്നാണ്? അതിനാണ് നമ്മൾ ഭാഗവതത്തില് ഏതാണ് മഹത് വ്യക്തികളുടെ ഭക്തരുടെ പ്രകീർത്തനങ്ങൾ ഒക്കെ നമ്മൾ പഠിക്കുന്നതും അവരുടെ കഥ പഠിക്കുന്നതും കേൾക്കുന്നതും അവരുടെ കീർത്തനങ്ങൾ ഭഗവാനെ പ്രകീർത്തിക്കുന്നത് കേൾക്കുന്നതും ഒക്കെ അതിനു വേണ്ടിയിട്ടാണ്. ഭീഷ്മർ തുടങ്ങിയവരുടെയൊക്കെ നമ്മൾ ഭാഗവതത്തില് പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കയറേണ്ടതാണ്. സദാചാർ എന്നുള്ള ക്ലാസ്സിലാണ് ഇപ്പൊ ഇതെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സദാചാർ 7 മണിക്ക് ഉണ്ട് സദാചാർ ക്ലാസ്. അതിലിതെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച 8 മണിക്കാക്കി. അപ്പം മാതാജി പറയുന്നുണ്ടായിരുന്നു സമയം മാറ്റണമെന്ന്. അപ്പൊ അതിപ്പോ 8 മണിക്ക് ഞായറാഴ്ച 8 മണിക്കാക്കി അല്ലേ? കേറാമല്ലോ. ഹരേ കൃഷ്ണ. നമുക്ക് ഞായറാഴ്ച ഉണ്ടല്ലോ. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കയറിയാൽ മതി. എന്തായാലും അത് കേൾക്കേണ്ടതാണ്. നല്ല ക്ലാസ് ആണ്. ആരംഭത്തിലൊക്കെ കേട്ടിട്ടുണ്ട്, പിന്നെ കയറാനേ പറ്റിയിട്ടില്ല ഇതുവരെ. ഞാനും മുമ്പ് കയറുമായിരുന്നു, ഇപ്പൊ സമയമില്ലാത്തോണ്ട്. ഞാൻ മുമ്പ് എടുത്തിരുന്നപ്പോ പങ്കജാക്ഷി മാതാജിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനും കയറുമായിരുന്നു മാതാജി. അമിതമുള്ള പ്രചാരണ പ്രവർത്തനം സർവ ഭൗതിക ഗുണങ്ങൾക്കും അതീതമാണ്. ഏതാണ്? നമ്മൾ ഈ ഭഗവാന്റെ മഹത്വങ്ങൾ ഏതാണ് പ്രചരിപ്പിക്കുന്നത്, പ്രകീർത്തിക്കുന്നതും മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുന്നതും അവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരുന്നതും ഒക്കെ ഏതിന് സഹായിക്കും? ഭൗതിക ഗുണങ്ങൾക്ക് അതീതനാകാനായിട്ട് നമ്മളെ സഹായിക്കും. അതാണ് ഏറ്റവും നല്ല പ്രചാരണ പ്രവർത്തനം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. സകൃത് ഏത് ദർശിതം രൂപം ഏതത് കാമായ തേ അനഘ മക്കാമ ചനകൈ സാധു സർവാൻ മുഞ്ചതി ഹൃദ് ശയാൻ. ഹൃദ് ശയാൻ, അതാണ് ഹൃദ് ശയാൻ എന്ന് കിടക്കുന്നത്. സകൃത് യത് ദർശിതം. സകൃത് യത് ദർശിതം. സകൃത് യത് ദർശിതം രൂപം ഏതത് കാമായ തേ അനഘ മക്കാമ ശനകൈ സാധു സർവാൻ മുഞ്ചതി ഹൃദ്. എന്താണ് പിന്നെ? ശയാൻ. ഹൃദ് ശയാൻ. ഇവിടെ ഇച്ഛ കണ്ടിങ്ങനെ ഇച്ഛ വരുന്നിടത്ത് പലയിടത്തും ഇങ്ങനെ പിരിച്ചു വരേണ്ടി വരും. ഹൃദ് ശയാൻ. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സകൃതം രൂപമേതത് കാമായ തേ അനഘ മത്കാമശനൈകൈ സാധു സർവാൻ മുഞ്ചന്തി ഹൃദയാൻ. ഹരേ കൃഷ്ണ. മുഞ്ചതി എന്നാണ്. നമ്മളിവിടെ ഈ രൂപം എന്നാണ് മേ വരുമ്പോ നമ്മൾ രൂപം ഏതത് എന്നാണ് ഇവിടെ പിരിച്ചു വരിക. രൂപം ഏതത് എന്നാണ്. അപ്പൊ ഇവിടെ അമ്മും വരും, ഏയും വരും. ചിലയിടത്ത് ആയിരിക്കും, ഇവിടെ എ ആണ് വരിക. രൂപം ഏതത്. പ്രധാന പദാർത്ഥം സകൃത്, ഒരിക്കൽ മാത്രം. യത്, അത്. ദർശിതം, കാണിച്ചു തന്നു. രൂപം, രൂപം. ഏതത്, ഇതാകുന്നു. കാമായ, അഭിലാഷങ്ങൾക്ക്. തേ, അങ്ങയുടെ. അനഘ, അല്ലയോ പുണ്യാത്മാവേ. അപ്പം ഭഗവാൻ ആരെ വിളിക്കുകയാണ്? നാരദ മഹർഷിയെ വിളിക്കുകയാണ് പുണ്യാത്മാവേ എന്ന്. അപ്പൊ ഒരു ബാലനാണെങ്കിലും അതാണ് ബഹുമാനപൂർവ്വമാണ് സംസാരിക്കുന്നത് അല്ലേ ഭഗവാൻ. നമുക്ക് അതൊരു ഗുണപാഠമാണ്. നമ്മളും അങ്ങനെ നമ്മുടെ താഴെയുള്ളവരടുത്തും അതേപോലെ തന്നെ പ്രായം കുറഞ്ഞവരുടെ അടുത്തും ഒക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ബഹുമാനത്തിലാണ് സംസാരിക്കേണ്ടത്. കാരണം എന്താണ്? അവരെല്ലാം ആത്മാക്കളാണ്, ഭഗവാന്റെ അംശമാണ് അല്ലെ.
മത് എനിക്ക് വേണ്ടിയിട്ടുള്ള കാമഹ ആഗ്രഹം ശനകൈഹി വർദ്ധിപ്പിക്കുക സാധു ഭക്തൻ സർവാൻ എല്ലാം മുഞ്ചതി ഉപേക്ഷിക്കുന്നു ഹൃദയാൻ ഭൗതിക ആഗ്രഹങ്ങൾ. അപ്പൊ ഇവിടെ എന്താണ് അല്ലയോ പുണ്യാത്മാവൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു നിമിഷത്തേക്ക് മാത്രമേ എന്റെ സ്വരൂപത്തെ നിനക്ക് കാണാൻ സാധിച്ചുള്ളൂ എങ്കിലും അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? നിന്റെ ആഗ്രഹം അഭിലാഷം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ കുട്ടികളെ എന്തെങ്കിലും കാണിച്ച് അവർക്ക് അതിൽ താല്പര്യം വർദ്ധിപ്പിക്കാൻ നമ്മൾ ചെയ്യുന്നത് പോലെ എന്താണ് അതേപോലെയാണ് ഈ നാരദ മഹർഷിയായ ബാലന് ഒരു നിമിഷത്തേക്ക് ദർശനം കൊടുത്തിട്ട് എന്താണ് വീണ്ടും വീണ്ടും ദർശനം കിട്ടാനായിട്ടുള്ള ആഗ്രഹം ആ കുട്ടിയില് ഉണ്ടാക്കുകയും അത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ പിന്നെ ദർശനം കൊടുക്കാത്തത് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് വിവർത്തനം? ശ്രീലപ്രഭാതക്ക് അല്ലയോ പുണ്യാത്മാവൻ, അങ്ങ് ഒരിക്കൽ മാത്രമേ എന്റെ സ്വരൂപത്തെ ദർശിച്ചുള്ളൂ. അത് എനിക്ക് വേണ്ടിയിട്ടുള്ള താങ്കളുടെ അഭിലാഷത്തെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ഒന്നും കാണാതിരുന്നാൽ അഭിലാഷം അത്രയ്ക്ക് വരണമെന്നില്ല അല്ലെ? ഒന്ന് കാണുമ്പോൾ എന്താണ് അഭിലാഷം കൂടും അല്ലെ? നമ്മുടെ മനുഷ്യരുടെ ഒരു സ്വഭാവമാണ് അല്ലെ? എന്തെന്നാൽ എത്രയധികം താങ്കൾ എനിക്ക് വേണ്ടി ആശിക്കുന്നുവോ അത്രയും അധികം താങ്കൾ സർവ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാകും. ഇപ്പൊ നമ്മൾ ഒരു കാര്യം വേണമെന്ന് ഉറച്ചു തീരുമാനിച്ചാൽ നമ്മൾ അത് കിട്ടുന്നതിന് വേണ്ടി പല പല വേറെ കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കും അല്ലെ? അതേപോലെയാണ് ഇപ്പൊ നമ്മൾ ഭക്തിയിൽ ഉയരണമെന്ന് നമ്മൾ തന്നെ വിചാരിക്കുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെക്കുന്നു. അതേപോലെയാണ് ഇവിടെ ഈ കുട്ടിക്ക് ഒരു ദർശനം കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്താണ് ആ കുട്ടിക്ക് കൂടുതൽ കൂടുതൽ താല്പര്യം ഭഗവാനെ വീണ്ടും വീണ്ടും കാണണമെന്നുള്ള ആഗ്രഹം വർദ്ധിക്കുക. അപ്പോഴെന്ത് ചെയ്യും? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കും അല്ലെ? അപ്പൊ കൂടുതൽ കൂടുതൽ ആധ്യാത്മികതയിലേക്ക് അല്ലെങ്കിൽ ഏതാണ് ഭൗതിക ആസക്തി കുറയുകയും ആധ്യാത്മിക ആസക്തി കൂടുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഭാവാർത്ഥം ശിലപ്രഭാതർക്ക് ജയ്. ജീവാത്മാവിന് ആഗ്രഹശൂന്യനായിരിക്കുക അസാധ്യമാണ്. കാരണം എന്താണ്? മനുഷ്യൻ എപ്പോഴും ആസക്തി കാണും അല്ലെ? ഒന്ന് മാറി ആഗ്രഹം കാണും. നമ്മൾ ശ്രീബുദ്ധൻ തന്നെ പറയുന്നത് ഇതാണ്. ആദ്യത്തെ നോബൽ ട്രൂത്ത് എന്ന് പറയുന്നത് തന്നെ ഡിസയർ ഇസ് ദ കോസ് ഓഫ് മിസറി. ആഗ്രഹമാണ് ഈ മിസറി ദുഃഖത്തിന് കാരണം എന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ ദുഃഖത്തിന് കാരണം ആഗ്രഹം. അപ്പൊ മനുഷ്യരാകുമ്പോ ജീവാത്മാവുമ്പോ എന്താണ്? ജീവാത്മാവ് അത് മൃഗങ്ങൾക്കും ആകാം അല്ലെ? മനുഷ്യർക്കും മൃഗങ്ങൾക്കും എല്ലാത്തിനും ആകാം. എല്ലാ ജീവസത്തകൾക്കും ആഗ്രഹം ഉണ്ടാകും. അപ്പൊ ആഗ്രഹശൂന്യം, ആഗ്രഹമില്ലാതിരിക്കുക സാധ്യമല്ല. അവൻ നിർജീവമായ ശിലയല്ല, കല്ലൊന്നുമല്ല എന്നാണ് അല്ലെ? അയാൾക്ക് എന്തുണ്ട്? കർമ്മോത്സുകത. നമ്മൾ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, ചിന്തിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഏതാണ്? മനോവികാരം, ഇമോഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലെ? മാറി ഇമോഷൻ, സന്തോഷവും സന്താപവും ഒക്കെ ഉണ്ടാകും. പിന്നെ നമ്മുടെ മനസ്സെന്താണ്? ഏത് സമയം ചിന്തയിലായിരിക്കും അല്ലെ? ഒരു നിമിഷം പോലും ചിന്തിക്കാത്ത സമയം കാണത്തില്ല. പിന്നെ ഏതാണ്? ഇച്ഛാശക്തി. അത് നേടണം എന്തെങ്കിലും ആഗ്രഹിച്ചാല് അത് നേടണം എന്നുള്ള ഇപ്പൊ എന്തെങ്കിലും ഏതാണ് ഇമോഷണൽ ആയിട്ടുള്ളതാണെങ്കിലും അതിന് വേണ്ടിയിട്ടും പ്രവർത്തിക്കാൻ അല്ലെ ഉള്ള ഇച്ഛാശക്തി, ഡിറ്റർമിനേഷൻ. അപ്പൊ ഇവയെല്ലാം മനുഷ്യന്റെ സ്വഭാവമാണ്, ജീവസത്തകളുടെ എല്ലാം സ്വഭാവമാണ്. എന്തെങ്കിലും നമ്മൾ ജീവജാലങ്ങളിൽ തന്നെ പറയല്ലേ, പാമ്പ് എന്ന് പറയുന്നത് എന്താ പറയുന്നത്? അതിനെ അതിനെ ഉപദ്രവിച്ചാൽ അതെപ്പോഴെങ്കിലും പക വീട്ടും എന്നൊക്കെ പറയും. ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല. അതേപോലെ ആന അല്ലെ, നമ്മളെപ്പോഴും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ജീവി ആന. അതിനും ഇതേപോലെ ഒന്നീ പക കാണും, അല്ലെങ്കിൽ എന്താണ് അതിന് സ്നേഹം വന്നാലും എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് അത് തയ്യാറായിരിക്കാം. അപ്പം മറക്കത്തില്ല എന്നാണ്. സ്നേഹിച്ചാൽ അത് ഒരിക്കലും അത് മറക്കത്തുമില്ല. പകയുണ്ടായാലും അതുപോലെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് ശരിയാണോ എന്നൊന്നും അറിയില്ല. എന്നാൽ എപ്പോൾ അവൻ ഭൗതികമായി ചിന്തിക്കുകയും വികാരം കൊള്ളുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുവോ അപ്പോൾ അവൻ ബന്ധനത്തിലായി തീരും. കർമ്മോത്സുകത, കർമ്മം ചെയ്യാൻ അത് ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ നമ്മൾ അത്രയും ഭക്തിയിൽ ഉയരും അല്ലെ? ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും ഭഗവാന്റെ കഥകൾ കേൾക്കുകയും ഓർക്കുകയും ഒക്കെ ചെയ്യാണ്, സ്മരിക്കുകയും സർവധർമാൻ പരിത്യജ എന്നൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്.
എപ്പോഴും എന്നെ സ്മരിക്കുക, അല്ലെ, എന്നെ സ്മരിക്കുകയും എനിക്ക് വേണ്ടിയിട്ട് എന്നെ അർച്ചന ചെയ്യുകയും എന്നൊക്കെ പറഞ്ഞുണ്ട് ഭഗവത്ഗീതയിൽ, അല്ലെ, 18ാം അധ്യായത്തില്. അതേപോലെ തന്നെ ഭഗവാനെ കാണണമെന്നുള്ള ആഗ്രഹമാണ്, അതിനുള്ള ഡിറ്റർമിനേഷൻ, ഇച്ഛാശക്തിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആധ്യാത്മികതയിലോട്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ ഭൗതിക ബന്ധനത്തിലായി തീരും. നേർവിപരീതമായി, ഭൗതിക ബന്ധനത്തിന് നേർവിപരീതമായി എപ്പോൾ ഭഗവത് സേവനത്തിനായി ചിന്തിക്കുകയും വികാരം കൊള്ളുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുവോ അപ്പോൾ അവൻ ക്രമേണ സർവ്വവിധ ബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രനാകുന്നു. അപ്പൊ ഈ കർമ്മോത്സുകത, ചിന്ത, മനോവികാരം, ഇച്ഛാശക്തി എല്ലാം ഭഗവാന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ ഒരുവൻ എത്രയധികം വ്യാപൃതനാകുന്നുവോ അത്രയധികം അതിനായുള്ള അതിയായ ആഗ്രഹം നമ്മൾ ആർജിക്കുന്നു. അപ്പൊ നമുക്ക് എന്താണ്, ആസക്തി കഴിഞ്ഞിട്ട് നമ്മൾ 9 സ്റ്റേജസ് പറയുമ്പോ ആസക്തി കഴിഞ്ഞിട്ട് പിന്നെ ഏതാ, നിഷ്ഠ, രുചി എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്, അല്ലെ. നിഷ്ഠ, രുചി. അപ്പൊ ആ നിഷ്ഠയും രുചിയും ഒക്കെ നമ്മൾ വരും, അല്ലെ. അതീന്ദ്രിയ പ്രേമയുടെ സേവനത്തിൽ എത്രയധികം വ്യാപൃതനാകുന്നു എന്ന് വെച്ചാൽ നിഷ്ഠയോടെ പിന്നെ ഏതാണ് അതിനായുള്ള അതിയായ ആഗ്രഹവും രുചിയും ഒക്കെ വന്ന് അതിനു വേണ്ടിയിട്ട് അവൻ ശ്രമിക്കുന്നു. ഭഗവത് സേവനത്തിന്റെ അതീന്ദ്ര സ്വഭാവമാണത്. അപ്പൊ ഭഗവാനോട് നമുക്ക് ഭക്തി തോന്നിക്കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ പിന്നെ എന്താണ്, ഭഗവാന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കാം എന്നാണ്. അപ്പൊ ഭഗവത് സേവനത്തിൽ നമ്മൾ ആ 9 സ്റ്റേജസ് ഓരോന്നായിട്ട് കടന്നു പോകാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മൾ പ്രേമഭക്തിയിലോട്ട് എത്താം. ഭൗതിക സേവനം കാലക്രമേണ മടുപ്പുള്ളതാക്കും. ഇപ്പൊ നമ്മൾ ഏതാണ് ഒരേ കാര്യം സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, നേരത്തെയൊക്കെ നമുക്ക് സ്ത്രീകളാണെങ്കിൽ എന്താണ് കിച്ചണിൽ ജോലി ചെയ്യാൻ ആർക്കും വലിയ താല്പര്യം കാണത്തില്ല, അല്ലെ. അപ്പോ ഇതൊക്കെ ചെയ്യണമല്ലോ എന്നായിരിക്കും. പക്ഷെ ഇപ്പൊ പ്രസാദം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് അതിന് മടുപ്പ് തോന്നത്തില്ല, ഭഗവാന് കൊടുക്കാനല്ലേ, അല്ലെ. എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ അതിനൊരു മടുപ്പുണ്ടാകത്തില്ല. ഇപ്പൊ പുരുഷന്മാർക്ക് അതേപോലുള്ള സേവനങ്ങൾ ഏതാണ് ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മടുപ്പ് വരും. അതേസമയം ആത്മീയമായിട്ടുള്ളതാകുമ്പോൾ അതിനൊരു അവസാനവുമില്ല, മടുപ്പുമില്ല. അതിന്റെ അവസാനം ഇല്ല. കാരണം എന്താണ്, ശുദ്ധ ഭക്തൻ എവിടെ പോകും, വൈകുണ്ഠത്തിലോ ഗോലോകത്തോ ഒക്കെ പോയാലും അവിടെയും അവരെന്താ ചെയ്യുന്നത്, ഭക്തിയുത സേവനം തുടർന്ന് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനൊരു അവസാനമില്ലാത്ത ഭക്തിയുത സേവനമാണ്. അതുകൊണ്ടാണ് ചിലര് വൈകുണ്ഠത്തില് ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്നത്. ചില ശുദ്ധ ഭക്തർ പറയും, എവിടെ ആയാലും വേണ്ടില്ല, നരകമായാലും എനിക്ക് എന്ത് ചെയ്താൽ മതി, ഭക്തിയുത സേവനം, എനിക്ക് മുക്തിയെ വേണ്ട എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ഭക്തരുണ്ട്. അപ്പൊ അവർക്ക് ഇവിടെ ആയാലും ഭക്തിയുത സേവനം ചെയ്താൽ മതി. അപ്പൊ അവർക്ക് ഒരിക്കലും മടുപ്പ് വരുന്നില്ല. അതേപോലെ നാമം, ഹരിദാസ്, അല്ലെ, നാമാചാര്യൻ ഹരിദാസ് ഠാക്കൂർ 3 ലക്ഷം തവണ, അല്ലെ, 3,33,000 എന്നാണ് പറയുന്നത് ശരിക്കും ഒരു കണക്ക് കണ്ടത്. അപ്പൊ അത്രയും ചെയ്താലും അദ്ദേഹത്തിന് മടുപ്പ് വന്നില്ലല്ലോ, അല്ലെ, അതുകൊണ്ടല്ലേ ചെയ്തത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതിനൊരു മടുപ്പ് വരുന്നില്ല, അവസാനമില്ല. അപ്പൊ അവിടെ പറയുന്ന ആത്മീയ ഭഗവത് സേവനത്തിന് മടുപ്പോ അവസാനമോ ഇല്ല. അതീന്ദ്രിയമായ ഭഗവത് പ്രേമയുത സേവനത്തിനുള്ള പ്രത്യാശയെ അധികരിച്ചുകൊണ്ടേ ഇരിക്കാം. അപ്പൊ എന്താണ്, നമുക്ക് ആഗ്രഹങ്ങൾ ഭക്തിയുത സേവനം ചെയ്യണമെന്നുള്ള ആഗ്രഹം കൂടി വരാം. എന്നാല് എന്താണ്, കൂടി വന്നാലും അതിന് മടുപ്പോ അവസാനമോ ഉണ്ടാകത്തില്ല. അപ്പൊ ഭക്തിയുത സേവനത്തിന് മടുപ്പും അവസാനവുമില്ല. എന്നാലും അതിൽ തീവ്രമായ ഭഗവത് സേവനത്താൽ ഒരുവന് ഭഗവത് സാന്നിധ്യത്തെ അതീന്ദ്രിയമായി അനുഭവിച്ചറിയാം. അപ്പൊ എന്താണ്, ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ എന്ത് നമുക്ക് സാധിക്കുന്നു, ഭഗവാന്റെ സാന്നിധ്യം അതീന്ദ്രിയമായിട്ട് അനുഭവിച്ചറിയാം. അതുകൊണ്ടാണ് നമുക്ക് മടുപ്പും അവസാനമൊന്നും വരാത്തത്. ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നത് കൊണ്ടാണ്. നമ്മൾ ഇപ്പൊ പ്രസാദം അർപ്പിക്കുമ്പോഴും നമ്മൾ സന്തോഷത്തോടെ ചെയ്യും, അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് തന്നെയാണ് ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഭഗവാന്റെ പടത്തിന് മുന്നിലോ അല്ലെങ്കിൽ പ്രതിഷ്ഠയുടെ മുന്നിലോ പ്രസാദം നമ്മൾ വെക്കുന്നത്. ഭഗവത് സേവനവും ഇവിടെ ഇത് പ്രധാനമാണ്. ഭഗവത് സേവനവും ഭഗവത് സ്വരൂപവും അഭിന്നമാണ്. അപ്പൊ ഒരാള് ഭഗവാന്റെ രൂപം കണ്ടില്ല എന്ന് വെച്ചിട്ട് ഇത് ചെയ്യരുത്, സേവനം നിർത്തരുത്. കാരണം എന്താണ്, ഭഗവത് സേവനവും ഭഗവത് സ്വരൂപവും ഒന്ന് തന്നെയാണ് എന്നാണ്. അപ്പൊ നമ്മൾ ഭഗവത് സേവനം ചെയ്യുമ്പോൾ അവിടെ ഭഗവാന്റെ സാന്നിധ്യം നമ്മൾ കാണുന്നു, അല്ലെ.
അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് രണ്ടും ഒന്ന് തന്നെ ആയതുകൊണ്ട് ഭഗവാനെ ദർശിക്കുക എന്നാൽ ഭഗവത് സേവനത്തിൽ വ്യാപൃതനായി തീരുക എന്നർത്ഥം. അപ്പൊ നമ്മൾ ഭഗവാനെ ദർശിച്ചില്ല എന്ന് ഏതുപോലെ ആ സ്വരൂപത്തിൽ കണ്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഭഗവത് സേവനം ചെയ്യാതിരിക്കരുത്. കാരണം എന്താ? ഭഗവത് സേവനം എന്ത് തന്നെയാണ്? ഭഗവത് സ്വരൂപം തന്നെയാണ്. അപ്പൊ നമ്മൾ ഒരു പടം, ഭഗവാന്റെ പടം എന്തായിട്ടാണ് കാണുന്നത്? ഭഗവാൻ തന്നെയായിട്ടാണ് കാണുന്നത് അല്ലെ? അവിടെയാണ് നമ്മൾ സേവനം ചെയ്യുന്നത്. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് സേവനം ചെയ്യുന്ന ആ പ്രതിഷ്ഠ എന്ത് തന്നെയാണ്? ഭഗവത് സ്വരൂപം തന്നെയാണ് അല്ലെ? അപ്പൊ എന്താണ്? നമ്മൾ അല്ലാത്ത ദർശനം കിട്ടിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യാതിരിക്കരുത്? ഭഗവത് സേവനം ചെയ്യാതിരിക്കരുത്. കാരണം നമ്മൾ കാണുന്ന ഏതാണ്? ചിത്രവും അതേപോലെ തന്നെ പ്രതിഷ്ഠയും എല്ലാം ഭഗവാൻ തന്നെയാണ്. ആ രൂപത്തിന് അല്ലെങ്കിൽ ആ ചിത്രത്തിന് നമ്മൾ ഭഗവത് സേവനം ചെയ്യുന്ന ആ സ്വരൂപം തന്നെയാണ് ഭഗവത് സേവനമായിട്ട്, അല്ലെങ്കിൽ ഭഗവത് സേവനവും ഭഗവത് സ്വരൂപവും ഒന്ന് തന്നെയാണ്. കാരണം നമ്മൾ ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ ഹൃദയത്തിൽ ഭഗവാനുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പൊ എവിടെ എപ്രകാരം ഭഗവത് സേവനം നിർവഹിക്കണം എന്നുള്ള ഉചിതമായ മാർഗനിർദ്ദേശം ഭഗവാൻ പ്രദാനം ചെയ്യും. അപ്പൊ നമുക്ക് ഏതാണ് നേരത്തെ നമ്മൾ ഒരു തെക്കേ ഇന്ത്യയിലുള്ള തുംഗഭദ്ര തീരത്തെ ഒരു ബ്രാഹ്മണൻ പൂജ ചെയ്ത കാര്യം നമ്മൾ കഥ കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ നടന്ന സംഭവം തന്നെയാണ്. എല്ലാം മാനസികമായിട്ട് അർപ്പിച്ചിരുന്നു അല്ലെ? അപ്പൊ അവസാനം പായസത്തിന് ചൂട് കൂടുതലുള്ളതെന്ന് നോക്കിയപ്പോ എന്താണ്? അദ്ദേഹത്തിന്റെ കൈ പൊള്ളി എന്നാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട്? അപ്പൊ ഭഗവാൻ ഉടനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പം ലക്ഷ്മി ദേവി ചോദിച്ചു, എന്താ ഓടി പോകുന്നതെന്ന് ചോദിച്ചപ്പോ എന്താ ഭക്തൻ അവിടെ കൈ പൊള്ളി, അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാം എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്? പാർഷദന്മാർ വന്ന് കൂട്ടിക്കൊണ്ടു പോയി എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? അവിടെ എന്താണ്? മാനസികമായിട്ടാണ് അർച്ചന നടത്തിയതെങ്കിലും ഭഗവാൻ അത് സ്വീകരിച്ചു. അപ്പൊ നമ്മൾ ഇവിടെ ഭഗവത് സേവനം ചെയ്യുമ്പം ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. നാരദന് ഏതൊരു ഭൗതിക അഭിലാഷവും ഇല്ലായിരുന്നു. അപ്പം നാരദ മഹർഷിയുടെ പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞു, ഭൗതിക ആഗ്രഹങ്ങളുള്ളവരെ, അപക്വമായിട്ടുള്ളവരെ അല്ലെ, ഭക്തിയുടെ സേവനം പൂർണ്ണമാകാത്തവർക്കും എന്റെ ദർശനം കിട്ടത്തില്ല നമ്മൾ വായിച്ചായിരുന്നു. അപ്പൊ ഇവിടെ ഭൗതിക ആവശ്യം ആർക്കില്ലായിരുന്നു? നാരദ മഹർഷിക്ക് ഉണ്ടായിരുന്നില്ല അഭിലാഷം. എങ്കിൽ തന്നെയും ഭഗവാന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ തീക്ഷ്ണമായ ആഗ്രഹത്തെ വർദ്ധിപ്പിക്കാനായി അദ്ദേഹത്തെ അപ്രകാരം ഉപദേശിക്കുകയുണ്ടായി. അപ്പൊ കൂടുതൽ കൂടുതൽ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനെ ദർശിക്കാനായിട്ട് ഇടയാക്കുന്നതിന് വേണ്ടി, നിത്യവും ദർശിക്കാനായിട്ട് എപ്പോഴാണോ ഇച്ഛിക്കുന്നത് അപ്പോഴെല്ലാം ഹൃദയത്തിൽ ഭഗവാൻ ഉപവിഷ്ടനാകും. അപ്പൊ അങ്ങനെ കിട്ടാനുള്ള ഒരു അവസ്ഥയിലേക്ക് നാരദ മഹർഷിയെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ആ ദർശനം ഒരു നിമിഷത്തേക്ക് മാത്രമാക്കി ചുരുക്കിയത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപസ്യ കൃപാ സിന്ധുഭേവജ പതിദാനം ഭാവനേഭ്യം വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ग्रंथराज श्रीमद् भागवतम की